ലക്ഷ്മി ലക്ഷ്മി നേരെ 6:30 നീച്ചാ വിരിയോളൊക്കെ എടുക്കും. എന്നാലേ നമുക്ക് കാര്യങ്ങൾ നിന്ന് കളിക്കരുത്. നിന്റെ കാര്യങ്ങളൊക്കെ വീഴും. അറിയണേക്കമ്മ. ഹലോ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സോറി ട്ടാ, ഞങ്ങൾ ആ ബുക്ക് വായിക്കണ ഗ്രൂപ്പ് അതിലെ വേറെ. ഞാൻ പറയാൻ പോവാണ് മാതാജി, ലിങ്ക് മാറി കയറിയാണോ ചോദിക്കാൻ പോവാണ്. ഓക്കെ, ലിങ്ക് മാറി. സോറി. സൗണ്ട് കേട്ടപ്പോ തോന്നി മാതാജിയാണ് ലിങ്ക് മാറിയതാണെന്ന്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ആരുമില്ലല്ലോ, 2-3 പേരുള്ളൂ. സ്മിത മാതാജി, രേഖ മാതാജി, ലീല മാതാജി. ബാക്കിയൊക്കെ അവിടെ പോയി. ഇവിടെ ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് ഉപദേശാമൃതം 4ാമത്തെ ഉപദേശമല്ലേ നമുക്കിന്ന്. ചെറുതാണ്, അപ്പൊ നമുക്ക് 5 കൂടി എടുക്കാം. 10 സ്ലൈഡ് അങ്ങോട്ടുള്ളതിന്റെ ആകെ വളരെ ചെറുതാണ്. അപ്പൊ നമ്മള് 1ാമത്തെ ഉപദേശം എന്താ പറഞ്ഞത്, കണ്ടത്? വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, ഉദരം, ജനനേന്ദ്രിയം തുടങ്ങിയ ത്വരകളെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന ധീരൻ ഈ ഭൂമിയെ തന്നെ ശിഷ്യപ്പെടുത്തുവാൻ കഴിവുള്ളവനായിരിക്കും. ഒരു ഗുരുവിനെ ശിഷ്യന്മാരെ സ്വീകരിക്കാനുള്ള. 2ാമത്തെ കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം, അമിതമായ ആസ്തി, തീവ്രമായ ആഗ്രഹം എന്നിവ കൃഷ്ണഭക്തി നിയമങ്ങൾ പാലിക്കാതിരിക്കുക. അതൊക്കെ കൃഷ്ണഭക്തി നശിക്കുന്നതാണ്. 3ാമത്തെ കൃഷ്ണഭക്തി വളർത്തുന്ന 6 ഉത്സാഹം, പൂർവാചാര്യന്മാരുടെ കാൽപ്പാട് പുരോഗമിക്കുന്നു. പൂർവാചാര്യന്മാരെ പിന്തുടരുന്നു. 3 പറഞ്ഞല്ലോ. 1 നമ്മൾ ഗുരുവിന് വേണ്ട യോഗ്യതകൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് കൃഷ്ണഭക്തി നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. കൃഷ്ണഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു അല്ലെ. അപ്പൊ 3 നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് 4ാമത്തത് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണ്, സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണെന്നാണ് പറയുന്നത്. ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണം എങ്ങനെയാണെന്നാണ് 4ാമത്തെ ഉപദേശത്തില് പറയുന്നത്. നമ്മൾ ഭൗതികമായിട്ട് ചെയ്യുന്നത് തന്നെ. നമ്മൾ എന്താണ് പറയുക, ബന്ധുക്കളായിട്ട് സംസാരിക്കുന്നു, അവരെ വീട്ടിൽ പോകുന്നു, അവര് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഭക്ഷണം കഴിക്കുക, പിന്നെന്താണ് ഗിഫ്റ്റുകൾ കൈമാറുക, അതൊക്കെ തന്നെയാണ് ഇത് ഭക്തന്മാരെയും പറയുന്നത്. 4ാമത്തെ ഉപദേശം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 4 കംപ്ലീറ്റ് എടുത്തായിരുന്നോ മാതാജി? വല്ലോ ഇല്ലേ, എനിക്കറിയില്ല, ഓർമ്മയില്ല. ഒന്ന് പറഞ്ഞ 3ാമത്തെ കംപ്ലീറ്റ് ചെയ്തോ? ക്വസ്റ്റ്യൻ ആൻസർ മുഴുവനാക്കി. സ്ലൈഡിൽ കുറച്ച് ബാക്കിയുണ്ട് അല്ലേ? ഓക്കെ ശരി. എനിക്ക് ഓർമ്മ വന്നു. അവബോധ പ്രസ്ഥാനത്തിൽ 4 അടിസ്ഥാന നിയന്ത്രണ തത്വങ്ങളുണ്ട്. അവിടെ വരെയുള്ള സ്ലൈഡ് എടുത്തത് അല്ലേ? ഓക്കെ, മനസ്സിലായി. ശരിയാ.
അടുത്ത സ്ലൈഡ് എനിക്കൊന്ന് നാമജപത്തിന്റെ പറ്റി പറയുന്നതെന്ന് തോന്നുന്നു. അതാണെന്ന് ആ തോന്നുന്നു. അറിയില്ല, ശരിയാ, ഇന്നലെ ക്വസ്റ്റ്യൻ ആൻസർ മുഴുവനായിട്ടുണ്ടായുള്ളൂ. അതെ. ഭക്തന്മാരെ ഇതാണോ പറയേണ്ടത് ഇനി? ഇതെടുത്തോ? ഇല്ല, ഈ സ്ലൈഡ് എടുത്തിട്ടില്ല. ഈ സ്ലൈഡ് ഇതും എടുത്തിട്ടില്ല. എടുത്തിട്ടില്ല. അവിടെ ഇതുവരെ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഈ സ്ലൈഡ് എടുക്കണം. ഇത് എടുത്തിട്ടുണ്ട്. എടുക്കാനുള്ളത് അല്ലെ? ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ 4 അടിസ്ഥാന നിയന്ത്രണ തത്വങ്ങളുണ്ട്. 4 നമുക്കറിയാം, നമ്മളിപ്പോ പഠിച്ചിട്ടുള്ള യമനിയമങ്ങളാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ. 4 പ്രധാന നിയന്ത്രണങ്ങൾ ഏതൊക്കെയാണ്? അവിഹിത ലൈംഗിക മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം. ഇത് പാടെ ഉപേക്ഷിക്കണം. ഈ തത്വങ്ങൾ പാലിക്കുന്നതിൽ ഭക്തർ ഉത്സാഹിയായിരിക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, യമനിയമങ്ങൾ പാലിക്കാനായിട്ട് ഭക്തന്മാരെപ്പോഴും ഉത്സാഹിയായിരിക്കണം. ജപമാലയിൽ 16 മാല ജപിക്കുക എന്നത് യമനിയമങ്ങളിൽ ഒന്നാണ്. ഈ നിയന്ത്രണ പ്രവർത്തനങ്ങൾ വിശ്വസതയോടെയോ ഉത്സാഹത്തോടെയോ നിർവഹിക്കണം. ഇതിനെ തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയും. അപ്പൊ അതായത് നമ്മൾ എന്ത് ചെയ്യണം? ജപമാലയിൽ 16 റൗണ്ട് നാമം ജപിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ നിയമത്തിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഉത്സാഹത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? 16 റൗണ്ട് നാമം ജപിക്കാനായിട്ട് തയ്യാറാകുക. അപ്പൊ അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? തത് കർമ്മ പ്രവർത്തന. അതായത് നമ്മളെ ഭക്തിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യാം. ഭക്തി സേവനത്തിൽ വിജയിക്കണമെങ്കിൽ ഒരാൾ അഭികാമ്യമല്ലാത്ത ആളുകളുടെ സഹവാസം ഒഴിവാക്കണം. അഭൗതികമായിട്ടുള്ള കൂട്ടുകെട്ട് അത് നമ്മൾ ഇല്ലാതാക്കണം. കർമ്മികൾ, ജ്ഞാനികൾ, യോഗികൾ, അഭക്തന്മാർ എല്ലാം ഇതിൽ പെടും. കർമ്മികളും ജ്ഞാനികളും യോഗികള് അഭക്തന്മാരെല്ലാം ഇതിൽ പെടും. ഈ ഭൗതികമായിട്ടുള്ള കൂട്ടുകെട്ട് എന്ന് പറഞ്ഞ ഇവരൊക്കെ അതിൽ വരും. കൽമഷമില്ലാത്ത ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ ജീവിക്കുകയും 6 ഗോസ്വാമികമാർ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. നമ്മൾ ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. മാത്രമല്ല ഈ ഷഡ്ഗോസ്വാമിമാര് നിശ്ചയിച്ചിട്ടുള്ള ഈ നിയമങ്ങൾ അത് അനുഷ്ഠിക്കുകയും വേണം. ഭക്തന്മാരെല്ലാം പ്രഭാതത്തിൽ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭഗവത് പാരായണ, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പ്രഭാതത്തിൽ എഴുന്നേൽക്കുക. 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായിട്ടുള്ള മംഗളാരതിയിൽ പങ്കെടുക്കുക. ഭഗവാൻ പാരായണ, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ നമ്മൾ ചെയ്യണം. ഭാഗവത പാരായണം ആട്ടോ ഉദ്ദേശിക്കുന്നത്. ഭാഗവത പാരായണം, കീർത്തനം, നാമജപം മുതലായിട്ടുള്ള കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. ഉത്സാഹം, ക്ഷമ, വിശ്വാസം ഇവ ഉണ്ടാവുക. അഭക്ത സംഘം ഒഴിവാക്കുക. യമനിയമങ്ങൾ അനുസരിക്കുക. ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ചാൽ ഭക്തി സേവനത്തിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ ഭക്തി സേവനത്തിൽ മുന്നേറണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഉത്സാഹിയായിട്ടിരിക്കണം, ക്ഷമയുണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. പിന്നെ അഭക്തന്മാരുമായിട്ടുള്ള സംഘം ഒഴിവാക്കണം, യമനിയമങ്ങൾ പാലിക്കണം. പിന്നെ ഇത്തരത്തില് രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ ഭക്തി സേവനത്തിൽ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. കാമ്യകർമ്മം, ദാർശനിക ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം, യോഗാസിദ്ധി ആഗ്രഹിക്കുക ഇവ ഭക്തി സേവനത്തിന് വിപരീതമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പൊ ധനം സമ്പാദിക്കുക, ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം എന്ന് പറഞ്ഞാല് ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം, കാമ്യകർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, യോഗാസിദ്ധികൾ ആഗ്രഹിക്കുക. ഇതൊക്കെ ഭക്തിക്ക് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭക്തി സേവനത്തിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതിലെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഭക്തി മാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. മറ്റു മാർഗത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മെ അസ്വസ്ഥരാക്കത്തേയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭക്തി മാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഉദ്ദിഷ്ട ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ പാദങ്ങളെ ശരണം തേടുക, അല്ലെ, അഭയം പ്രാപിക്കുക എന്നുള്ളത്. അതിലേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധ, പരിപൂർണമായിട്ടുള്ള ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ നമുക്കത് അസ്വസ്ഥത ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രായത്തിൽ നാശമോ ഹാനിയോ സംഭവിക്കാൻ പോകുന്നില്ല. ഈ മാർഗത്തിൽ അല്പമെങ്കിലും പരിശ്രമം ഏറ്റവും വലിയ ആപത്തിൽ നിന്നും സാധകനെ രക്ഷിക്കും. അതായത് ഇത് ഏത് ശ്ലോകം പറയണത്? ഭഗവത്ഗീതയിൽ പറയണത്
നേഹാഭിക്രമി നാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപ്പമഭ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത് എന്ന് പറയുന്ന ശ്ലോകമാണ് ഇവിടെ പറഞ്ഞത്. നമ്മള് എന്താ പ്രയത്നത്തിന്റെ നാശോ ഹാനിയോ നമുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ചെറിയൊരു മുന്നേറ്റം പോലും മഹാഭയങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തും. പതനം സംഭവിച്ച ഭക്തന് അടുത്ത ജന്മത്തിൽ താൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഭക്തി സേവനം തുടങ്ങാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയിൽ പറയുന്നത് തന്നെയാണ് അല്ലെ. നല്ല ഗുണങ്ങൾ ഒരു ഭക്തനിൽ അനായാസനം വന്നു ചേരുന്നു. ഒരു ബാഹ്യ പ്രവർത്തനത്തിന്റെയും ആവശ്യമില്ല. ശുദ്ധ ഭക്തി പരിശീലിക്കുന്ന ഒരുവനിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ശുദ്ധ ഭക്തി പരിശീലിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താണ്, ദൈവിക ഗുണങ്ങള് അപ്പൊ ആ വ്യക്തിയില് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെല്ലാം ആരുടെ സംരക്ഷണത്തിലാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കുന്നില്ല. ആ വസ്തുതയാണ് എന്ത് പറയണത്? ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. ഭക്തിക്ക് അനുയോജ്യമായ യമനിയമങ്ങൾ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയായാൽ ഭക്തി മാർഗത്തിൽ പുരോഗതി നേടാൻ സാധിക്കും. അപ്പൊ ഭക്തിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങള് ഉത്സാഹത്തോടു കൂടി ക്ഷമയോടുകൂടി എല്ലാം ധൈര്യത്തോടു കൂടി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അറിയാവുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചതല്ലേ. അടുത്തേക്ക് പോകാം നമുക്ക് അല്ലെ. 4-ാമത്തെ ഹരേ കൃഷ്ണ 4-ാമത്തെ പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം. ദദാതി എന്ന് വെച്ചാൽ ദാനം ചെയ്യുന്നു. ദദാതി പ്രതിഗൃഹണാതി ദാനം ചെയ്യുന്നു. പ്രതിഗൃഹണാതി എന്ന് വെച്ചാല് തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുന്നു. അപ്പൊ ഫസ്റ്റ് ദാനം കൊടുക്കുന്നു, അതിനുശേഷം തിരിച്ചു കിട്ടുന്നത് സ്വീകരിക്കുകയും ചെയ്യുന്നു. പ്രതിഗൃഹണാതി തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുന്നു. ഗുഹ്യമാഖ്യാതി പൃച്ഛതി. ഗുഹ്യമാഖ്യാതി എന്ന് വെച്ചാൽ രഹസ്യമായ സംഗതികൾ പറയുന്നു. പൃച്ഛതി പൃച്ഛതി എന്ന് വെച്ചാല് രഹസ്യമായത് ചോദിച്ചു മനസ്സിലാക്കുന്നു. അപ്പൊ രഹസ്യമായത് പറയുന്നു, രഹസ്യമായത് ചോദിച്ചു മനസ്സിലാക്കുന്നു. ഭൂങ്ക്തേ ഭോജയതേ ചൈവ. ഭൂങ്ക്തേ എന്ന് വെച്ചാല് ഭക്ഷിക്കുന്നു. ഭോജയതേ ചൈവ എന്ന് വെച്ചാല് ഭക്ഷിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ കഴിക്കുകയും ചെയ്യും, മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഷഡ്വിധം പ്രീതി ലക്ഷണം. ഇതാണ് എന്ത് പറയുന്നത്? പ്രേമത്തിന്റെ സ്വഭാവം പറയുന്നത്. ഭക്തന്മാർ തമ്മിലുള്ള ആ പ്രേമ വ്യവഹാരത്തിന്റെ ലക്ഷണം പറയുന്നത് ഒന്ന് ദദാതി പ്രതിഗൃഹണാതി. ദദാതി എന്ന് വെച്ചാൽ ദാനം ചെയ്യുന്നു, തിരിച്ചു കിട്ടുന്നത് സ്വീകരിക്കുന്നു. ദാനം ചെയ്യുകയും ചെയ്യുക, സ്വീകരിക്കുകയും ചെയ്യുക. രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു. ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുക. പ്രസാദം കൊടുക്കുകയും ചെയ്യുന്നു, എന്താണ് കഴിക്കുകയും ചെയ്യും. രണ്ടും പ്രസാദം അവരെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യും, നമ്മൾ കഴിക്കുകയും ചെയ്യാം. ഇത് 6ഉം എന്താണ്? ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാണെന്ന് പറയാം. ഏതൊക്കെയാണ്? ദദാതി പ്രതിഗൃഹണാതി നമ്മൾ ദാനം ചെയ്യുന്നു, തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുന്നു. ഗുഹ്യമാഖ്യാതി പൃച്ഛതി രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു. പ്രസാദം ഭക്ഷിപ്പിക്കുന്നു, പ്രസാദം ഭക്ഷിക്കുന്നു. അപ്പൊ ഈ 6 കാര്യങ്ങള് ഭക്തന്മാര് തമ്മിലുള്ള പ്രീതിയുടെ ലക്ഷണങ്ങളാണെന്ന് പറയാം. ഹരേ കൃഷ്ണ ചൊല്ലാം. ഒന്ന് ശ്ലോകം ചൊല്ലിക്കോളൂ എല്ലാവരും. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഷഡ്വിധം ഇതിന്റെ അർത്ഥം എന്താ പറയണത്? ഓരോരുത്തർ പറയാവോ? കൃഷ്ണ മ്യൂട്ട് ആയി പോയിട്ടുണ്ട്. ഓരോരുത്തർ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ദാനം കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. രഹസ്യമായ അത് ചോദിക്കുകയും
തിരിച്ച് അറിയുകയും ചെയ്യുന്നു. പ്രസാദം കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക. ഈ 6 ലക്ഷണമാണ് ഭക്തന്മാർ തമ്മിലുള്ള പ്രീതി വളർത്തുന്ന 6 കാര്യങ്ങൾ. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ആള് പറഞ്ഞോളൂ. ദാനം ദാനം ചെയ്യുന്നു, ചെയ്യുന്നു, തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുന്നു, രഹസ്യങ്ങളായ സംഗതികൾ പറയുന്നു, രഹസ്യങ്ങളായ സംഗതികൾ ചോദിക്കുന്നു, ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് പ്രീതിയുടെ 6 ഭക്തന്മാര് ലക്ഷണം. തമ്മിലുള്ള പ്രീതിയുടെ, അതായത് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം കൂട്ടണത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹങ്ങള് കൂട്ടാനായിട്ട് സാധിക്കും. അടുത്ത ആള് പറഞ്ഞോളൂ. ദാനം ചെയ്യുന്നു, തിരിച്ചു തരുന്നത് സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ അങ്ങോട്ട് പറയുകയും ഇങ്ങോട്ട് കേൾക്കുകയും ചെയ്യുന്നു, ഭക്ഷിക്കുന്നു, അവരെ കൊണ്ട് ഭക്ഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ 6 ലക്ഷണങ്ങൾ. ഹരേ കൃഷ്ണ. അടുത്ത ആള്. ഹരേ കൃഷ്ണ. ദാനം ചെയ്യുന്നു, ദാനം തിരിച്ചു സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ പറയുന്നു, രഹസ്യമായ കാര്യങ്ങൾ തിരിച്ചു കേൾക്കുന്നു, പ്രസാദം ഭക്ഷിക്കുന്നു, പ്രസാദം തിരിച്ചു കൊടുക്കുന്നു. പ്രസാദം ഭക്ഷിക്കുകയും ചെയ്യാം, ഭക്ഷിപ്പിക്കുകയും ചെയ്യാം. പ്രസാദം ഭക്ഷിക്കുന്നു, പ്രസാദം ഭക്ഷിപ്പിക്കുന്നു. ഇത് 6 കാര്യങ്ങൾ എന്താണ്? ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ സ്നേഹം, ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം നിലനിർത്തും. ഇനി നമുക്കിത് നോക്കാം. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാകുന്നു. അപ്പൊ ഈ 6 കാര്യങ്ങള് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. ദാനം കൊടുക്കുന്നു, ദാനമായിട്ട് നൽകുന്നു, മറ്റുള്ളവർക്ക് ദാനം സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുന്നു, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കുന്നു, പ്രസാദം സ്വീകരിക്കുന്നു, പ്രസാദം നൽകുന്നു. ഈ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. മറ്റു ഭക്തന്മാരുമായി കൂടിച്ചേർന്ന് ഭക്തി പ്രവർത്തനങ്ങൾ എങ്ങനെ നിർവഹിക്കാമെന്ന് ശ്രീല രൂപഗോസ്വാമി ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നു. മുഖ്യമായും 6 തരം പ്രവർത്തനങ്ങളാണ്. ഭക്തന്മാർക്ക് ദാനം ചെയ്യുക, പ്രതിഫലമായി ഭക്തൻ നൽകുന്ന എന്തും സന്തോഷപൂർവ്വം സ്വീകരിക്കുക, ഭക്തന്മാരോട് തന്റെ മനസ്സ് തുറന്ന് കാണിക്കുക, ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കുക, ഭക്തന്മാർ തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുക, ഭക്തന്മാർക്ക് പ്രസാദം നൽകി ആദരിക്കുക. അപ്പൊ ഈ 6 കാര്യങ്ങളാണ് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണം. പരമപുരുഷനെ നിവേദിച്ചതിന് ശേഷം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. അപ്പൊ ഭഗവാനെ നിവേദിച്ചതിന് ശേഷം ഒരു ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ സ്വീകരിച്ചിരിക്കണം. പ്രസാദം നമ്മൾ എപ്പോഴും സ്വീകരിക്കണം. അപ്പോൾ എന്താണ് 2 ദിവസം മുന്നേ ചൈതന്യ ചരിതാമൃതത്തില് വായിച്ചിട്ടുണ്ടായിരുന്നു. അതില് പറയുന്നത് ചൈതന്യ മഹാപ്രഭു സർവഭൗമ ഭട്ടാചാര്യര് അദ്ദേഹത്തിന് മഹാപ്രസാദം കൊണ്ട് ചെല്ലുമ്പോൾ സർവഭൗമ ഭട്ടാചാര്യര് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങനെ തന്നെ മഹാപ്രസാദം കാണിച്ചപ്പോൾ അദ്ദേഹം അത് മേടിച്ചു കഴിച്ചു. അപ്പൊ അതിൽ എടുത്തു പറയുന്നുണ്ട്, മഹാപ്രസാദം കഴിക്കുമ്പോൾ അദ്ദേഹം പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, ശുദ്ധീകരണ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പ്രസാദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു അവസ്ഥയിലാണെങ്കിലും നമ്മൾ അപ്പം തന്നെ സ്വീകരിച്ച് കഴിക്കണം. പ്രസാദത്തിന് നമ്മൾ മാനിക്കേണ്ടത് അങ്ങനെയാണെന്നാണ് പറയുന്നത്. പരമപുരുഷനെ നിവേദിച്ചതിന് ശേഷം മാത്രം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. വിശുദ്ധ ഭക്തരെ സ്വന്തം ഗൃഹത്തിൽ ക്ഷണിച്ചു വരുത്തി പ്രസാദം നൽകിയും മറ്റെല്ലാ വിധത്തിലും പ്രീതിപ്പെടുത്തേണ്ടതും ആണ്. സാധാരണ സാമൂഹിക ജീവിതത്തിൽ പോലും സ്നേഹമുള്ള 2 സുഹൃത്തുക്കൾ തമ്മിൽ ഇതേ തരം വ്യവഹാരങ്ങൾ ഒഴിച്ചുകൂടാത്തവയാണ്. ഭക്തർ തമ്മിലുള്ള ഈ 6 തരം കൈമാറ്റങ്ങൾ സുഗമമാക്കുന്നതിനാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. അപ്പൊ ഇസ്കോൺ സ്ഥാപിച്ചത് തന്നെ ഈ 6 തരത്തിലുള്ള ഈ ഭക്തന്മാർ തമ്മിലുള്ള ഈ 6 തരത്തിലുള്ള കൈമാറ്റങ്ങൾ സുഗമമാക്കാനാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. അപ്പോൾ ഇവിടെ ഭക്തന്മാര് പരമപുരുഷനെ നിവേദിച്ചതിന് ശേഷം ഭക്തൻ എന്ത് ചെയ്യണം? പ്രസാദം വിതരണം ചെയ്യണം. അത് നമ്മൾ സ്വീകരിക്കണം. പിന്നെ നമ്മുടെ ഗൃഹത്തിൽ ക്ഷണിച്ചു വരുത്തി അവർക്ക് പ്രസാദം നൽകി അവരെ പ്രീതിപ്പെടുത്തണം.
സാധാരണ ഭൗതിക ലോകത്തിൽ ഭൗതിക ജീവിതത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള വ്യവഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഇസ്കോൺ സ്ഥാപിച്ചത് തന്നെ ഭക്തന്മാർ തമ്മിലുള്ള ഇത്തരത്തിലുള്ള വിനിമയങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഭഗവത്ഗീത 2:62 പ്രസ്താവിക്കുന്നത് സംഘ സംജായതേ കാമ എന്ന് പറയുന്നു, പ്രസ്താവിക്കുന്നു. ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഭൗതികതയായിട്ടുള്ള ജനങ്ങളായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കാൻ പറയുന്നത്? നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ആ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഭക്തന്മാരുമായിട്ട് കൂടുന്നതെന്ന് പറയുന്നതിന്റെ കാരണം ഭൗതികമായിട്ടുള്ളവരെ ആഗ്രഹങ്ങളായാലും അവരുടെ ലക്ഷ്യങ്ങളും വേറെ ആയിരിക്കും. നമ്മൾ അവരായിട്ട് കൂടുമ്പോൾ നമ്മളും മാറിപ്പോകും. എല്ലാ ജീവികളിലും കൃഷ്ണപ്രേമം നിത്യപ്രതിഷ്ഠിതമാണ്. ശ്രവണം, കീർത്തനം എന്നിവ കൊണ്ട് ഹൃദയം ശുദ്ധമായാൽ കൃഷ്ണഭക്തി സ്വാഭാവികമായും ഉണരുന്നു. അപ്പൊ എല്ലാ ജീവികളിലും എന്തുണ്ട്? കൃഷ്ണപ്രേമമുണ്ട്. എല്ലാവരുടെ ഉള്ളിലുണ്ട് ഭഗവാനോടുള്ള ഒരു പ്രേമം. അപ്പൊ ശ്രവണ കീർത്തനത്തിലൂടെ നമ്മളെ ഹൃദയം ശുദ്ധമാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതെന്ത് ചെയ്യും? അത് ഉണർന്നു വരും. അതുവരെ അതില് കനല് പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ കൊടുത്തു കഴിഞ്ഞാലാണ് ആ കനല് മാറിയിട്ട് അതിന്റെ ചാരം മാറിയിട്ട് ആ തീ അത് തെളിഞ്ഞു വരുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? കൃഷ്ണപ്രേമമുണ്ട്. ശ്രവണ കീർത്തനത്തിലൂടെ നമ്മുടെ ഹൃദയം ശുദ്ധമാക്കാൻ സാധിച്ചാൽ സ്വാഭാവികമായിട്ട് തന്നെ അത് ഉണർന്നു വരും. ശ്രവണ കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ശ്രവണ കീർത്തനത്തിന്റെ പ്രത്യേകത എന്താണ്? ഹൃദയം ശുദ്ധീകരിക്കുന്നു. വിശുദ്ധ നാമം ഒരാൾ ജപിക്കുമ്പോൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ നമ്മള് നാമജപത്തിന്റെ പ്രാധാന്യമാണ്. നാമം എത്രത്തോളം നമ്മൾ ജപിക്കുന്നോ അത്രത്തോളം നമ്മൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ചേതോദർപ്പണമാർജനം ഭവമഹാധാവാഗ്നി നിർവാപണം ശ്രേയകൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവതൂ ജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മസ്നപനം പരം വിജയത്തെ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടകത്തിൽ പറയുന്ന വരികളാണ്. ശ്രീകൃഷ്ണ സങ്കീർത്തനം ഹൃദയത്തിലുള്ള പൊടിപടലത്തെ തുടച്ചു മാറ്റുന്നു. ജനന മരണ രൂപമായ സംസാരമാകുന്ന കാട്ടുതീനെ കെടുത്തുന്നു. അപ്പോൾ ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്താണ് സാധിക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പൊടിപടലത്തെ തുടച്ചു മാറ്റാനും പിന്നെ ജനന മരണത്തിന്റെ രൂപമായിട്ടുള്ള ഈ സംസാരമാകുന്ന കാട്ടുതീനെ കെടുത്താനും എന്തുകൊണ്ട് സാധിക്കും? നമുക്ക് ഈ ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട് സാധിക്കും. ഹരേ കൃഷ്ണ കീർത്തനം ഹരേ കൃഷ്ണ കീർത്തനം ചെയ്യപ്പെടുന്നവൻ മാത്രമല്ല ശുദ്ധീകരിക്കപ്പെടുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ശ്രവിക്കുന്ന ഒരാളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ നാമം ജപിക്കുന്നവന് മാത്രമല്ല കേൾക്കുന്നവനും എന്ത് സാധിക്കും? ശുദ്ധീകരണം നടക്കുന്നുണ്ട് പറയാണ് ഇവിടെ. ഭഗവത് നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഒരു ദാന കർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. അപ്പൊ ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്യുക, പ്രചരിപ്പിക്കുക ചെയ്യുന്നത് എന്താണ്? ഒരു ദാനകർമ്മത്തിന്റെ മഹത്തായ ഒരു ദാനമാണെന്ത്? ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. യോഗികളെന്നും കർമ്മികളെന്നും ദാനശീലരെന്നും പറഞ്ഞു നടക്കുന്നവരുമായിട്ട് ഭക്തർ കൂട്ടുകൂടരുത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാൻ ഒരാൾ യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ട് ഇടപഴകണം. അപ്പോൾ ഒരിക്കലും യോഗികളായിട്ടോ കർമ്മികളായിട്ടോ ദാനശീലരായിട്ടോ പറഞ്ഞു നടക്കുന്നവരുമായിട്ട് ഭക്തന്മാർ കൂട്ടുകൂടാൻ പാടില്ല. ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് യഥാർത്ഥത്തിലുള്ള കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ടായിരിക്കണം ഒരു വ്യക്തി ഇടപഴകേണ്ടത്. ഭാഗവതം 1-ാം സ്കന്ധത്തിൽ പറഞ്ഞത് സവൈ പുംസാം പരോ ധർമ്മ യഥോ ഭക്തിരചോക്ഷചേ അഹൈതുകി അപ്രതിഹത യയാത്മാ സുപ്രസീതതി. ഇവിടെ എന്താ പറയുന്നത്? ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകമാണിത്. നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? സവൈ പുംസ പരോ ധർമ്മ. നമ്മുടെ പരമമായ ധർമ്മം ഏതാണ്? പരമപുരുഷനായിട്ടുള്ള പരമമായ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമമായിട്ടുള്ള ധർമ്മം. പരമമായ ഭക്തി ഉണ്ടാക്കുന്നതിന് കാരണമായിട്ടുള്ള വ്യാപാരം ഏതാണോ അതാണ് മനുഷ്യന്റെ പരമമായ ധർമ്മം. സവൈ പുംസ പരോ ധർമ്മ. പരമമായ ധർമ്മം യഥോ ഭക്തി രഥോക്ഷജൻ. അധോക്ഷജൻ എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. അഹൈത്തുകി അപ്രതീഹതി. അതെങ്ങനെയായിരിക്കണം? ലാഭേച്ഛ ഇല്ലാത്തതും അഹൈത്തുകമായിരിക്കണം. അപ്രതീഹത തടസ്സങ്ങൾ ഇല്ലാത്തതുമായിരിക്കണം. യയാത്മാ സുപ്രസീതതി. അത് ആത്മാവിന് സംതൃപ്തി ഉണ്ടാക്കുന്നതുമായിരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ
തടസ്സം പരമപുരുഷനിൽ പരമമായ ഭക്തി ഉണ്ടാക്കുന്നതിന് കാരണഭൂതമായിട്ടുള്ള വ്യാപാരം, അതാണ് എന്ത് മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മികച്ച ധർമ്മം. അതെങ്ങനെയായിരിക്കണം? ലാഭേച്ഛ ഇല്ലാത്തതും തടസ്സമില്ലാത്തതും ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നതുമായിരിക്കണം. അപ്പോഴാണ് ആത്മാവിന് സംതൃപ്തി ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. നല്ലൊരു ശ്ലോകമാണിത്. സവൈ പുംസ പരോധർമ്മ യഥോ ഭക്തി രഥോക്ഷജ അഹൈതുക്കി അപ്രതീഹത ഈ ആത്മാ സുപ്രസീതതി. 2-ാമത്തെ അധ്യായത്തില് 6-ാമത്തെ ശ്ലോകം, 1-ാം സ്കന്ധത്തില് 2-ാമത്തെ അധ്യായം 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണിത്. സമാധാനവും ശാന്തിയും മൈത്രിയും ആഗ്രഹിക്കുന്ന ജനങ്ങൾ കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതരായ ധർമ്മവ്യവസ്ഥയെ അനുസരിക്കേണ്ടതാണ്. അപ്പൊ സമാധാനം ആഗ്രഹിക്കുന്നവരും ശാന്തി മൈത്രി ഒക്കെ ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥയെ അനുസരിക്കേണ്ടതാണ്. മായാവാദികൾക്കും നാസ്തികർക്കും നാം ഒന്നും നൽകേണ്ടതില്ല, അവരിൽ നിന്നും ഒന്നും സ്വീകരിക്കേണ്ടതില്ല. അപ്പൊ ഇവർക്കൊന്നും നമുക്കൊന്നും നൽകേണ്ട ആവശ്യമില്ല, അവരിൽ നിന്നും നമുക്ക് സ്വീകരിക്കേണ്ട ആവശ്യവും ഇല്ല. നാം എപ്പോഴും ഭക്തന്മാരുമായിട്ട് കൂടിക്കഴിയണം. ഭക്തി സാധകങ്ങളായ നിയമങ്ങൾ പാലിക്കണം. ആചാര്യന്മാരുടെ പദവിന്യാസങ്ങൾ അനുസരിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ പൂർണ്ണമായി അനുസരണ ബുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുകയും വേണം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭക്തന്മാരുമായിട്ട് കൂടിക്കഴിയാനായിട്ട് ശ്രമിക്കണം. ഭക്തി സാധകങ്ങളായിട്ടുള്ള യമനിയമങ്ങൾ പാലിക്കണം. ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരണം. പദവിന്യാസങ്ങളെ അനുസരിക്കണം, അതായത് കാലടിപ്പാടുകൾ പിന്തുടരണം. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, ബുദ്ധിയോടുകൂടി അത് അനുഷ്ഠിക്കുകയും ചെയ്യാം. ദദാതി തത്വം അനുസരിച്ച് ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ 50% ഈശ്വരനെയും ഈശ്വര ഭക്തന്മാരെയും സേവിക്കുന്നതിനായിട്ട് ചെലവ് ചെയ്യണം. അപ്പൊ നമ്മള് രൂപഗോസ്വാമിയുടെ പറഞ്ഞില്ല, അതാണ് ഇവിടെ പറയുന്നത്. 50% നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വരനെ സേവിക്കാനും ഈശ്വരന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്തതും കൂടി എടുത്തിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ഒരുമിച്ച് നോക്കിയാൽ മതിയോ? ബുദ്ധിമുട്ടുണ്ടാവോ? ഇല്ല മാതാജി, ക്ലാസ് എടുത്താട്ടെ. എന്ത് കഴിഞ്ഞിട്ട് പോയാൽ മതി. കഴിഞ്ഞിട്ട് പോകുമ്പോ സമയം പോവില്ലെന്ന് വെച്ചിട്ടാ ഞാൻ വീക്കിന് അടുത്തും കൂടി എടുത്ത് നാളേക്ക് നിങ്ങൾക്ക് പഠിക്കാൻ തരാന്ന് വെച്ചിട്ടാ. കുറച്ചല്ലോ ഉള്ളതിൽ ക്വസ്റ്റ്യൻ ആൻസർ അധികം ഇല്ലല്ലോ. നോക്കട്ടെ, അടുത്തത് ചെറുത് തന്നെയാണ്. അടുത്തത് അതാണ്. നാളെ ക്ലാസ് ഉണ്ടാവില്ല, അതാണ് നിങ്ങൾക്ക് പഠിക്കാൻ തരാൻ വേണ്ടിട്ടുള്ളതാണ്. കുഴപ്പമില്ല. 5-ാമത്തെ അല്ലേ? ഞാൻ ഇതും കൂടി എടുത്താ പഠിക്കാൻ തരാൻ വേണ്ടിട്ടാ, പരീക്ഷ വയ്ക്കാനാ നാളേക്ക്. അപ്പൊ ഹരേ കൃഷ്ണ. ശ്ലോകം 5. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിദ്യമനന്യമന്യ നിന്ദാദിശൂന്യ ഹൃതമീപ്സിത സങ്കലപ്ത്യാ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസേന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിദ്യമനന്യമന്യ നിന്ദാദിശൂന്യ ഹൃതമീപ്സിത സങ്കലപ്ത്യാ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞ അനന്യമന്യ നിന്ദാദിശൂന്യ ഹൃതമീപ്സിത സങ്കലപ്ത്യാ. ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തില്, ഒരു മിനിറ്റ് ഇത് ക്ലോസ് ചെയ്യട്ടെ. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ എന്താ പറഞ്ഞത്? ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം കൂട്ടുന്നതിനെ കുറിച്ച് അല്ലെ, ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹ വ്യവഹാരം എങ്ങനെയായിരിക്കണം നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്ക് അടുത്തൊരു സംശയം, ഭക്തന്മാരെ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത് അല്ലെ? നമ്മൾ ഭക്തന്മാരോട് സംസാരിക്കുമ്പോൾ രഹസ്യങ്ങൾ ചോദിക്കണം, പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. അവരോട് എന്താണ് നമ്മള് സമ്മാനങ്ങൾ സ്വീകരിക്കണം, ദാനം കൊടുക്കണം, ദാനം സ്വീകരിക്കണം എന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിൽ വിളിച്ചവർക്ക് പ്രസാദം കൊടുക്കണം, അവരുടെ കൂടെ പോയിട്ട് നമുക്ക് പ്രസാദം കഴിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം എവിടെ വരുന്നത്? എന്താണ്? ഭക്തന്മാരെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? ഇപ്പൊ ഭക്തന്മാർക്ക് ഒരു കാറ്റഗറി ഉണ്ട്. ഓരോ ഭക്തന്മാരും പല പല കാറ്റഗറിയിലുള്ളവരിക്കും. അപ്പൊ അവരെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ 5-ാമത്തെ ഉപദേശത്തില്
പറയുന്നത്. ഇപ്പൊ ആ 4ാമത്തെ ഉപദേശത്തിൽ അപ്പൊ ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹ വ്യവഹാരം പറഞ്ഞു. 5ാമത്തേല് പറയുന്നത് ഭക്തന്മാരെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, ആരാണ് ഓരോ ഭക്തന്മാർക്ക് എല്ലാവരും ഒരേ ലെവലിലായിരിക്കില്ല, പല പല ലെവലിലായിരിക്കും ഭക്തന്മാരുണ്ടാവുന്നത്. അപ്പൊ അവരെ നമ്മൾ എങ്ങനെ തിരിച്ചറിയാന്നുള്ളതാണ് 5ാമത്തേല് പറയുന്നത്. ഏതൊരുവനാണോ വാക്കില് അവരുടെ വാക്കിൽ അല്ലെങ്കിൽ ഭാഷണത്തില് കൃഷ്ണന്റെ നാമം ഉച്ചരിക്കുന്നത്, അതായത് ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം, അവരോട് നമ്മൾ എങ്ങനെയാ സമീപിക്കേണ്ടത്, മനസ്സുകൊണ്ട് ആദരിക്കണം അവരെ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നവരാണെങ്കിൽ, ഭഗവാന്റെ നാമം കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്ന ഒരു ഭക്തനാണെങ്കിൽ ആ ഭക്തനെ നമ്മൾ എന്തുകൊണ്ട് മനസ്സുകൊണ്ട് ആദരിക്കണം. അതായത് അപ്പൊ അവര് ഭഗവാന്റെ നാമം ചൊല്ലുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഫുള്ള് ഭക്തന്മാരല്ല. പക്ഷെ അവരെ നമ്മൾ എങ്ങനെയായിരിക്കണം ആദരിക്കേണ്ടത്, മനസ്സുകൊണ്ടായിരിക്കണം ആദരിക്കേണ്ടത്. ഈ 2ാമത്തെ കാറ്റഗറിയിലുള്ള ഭക്തന്മാരെന്ന് പറയുന്നത് ദീക്ഷ സ്വീകരിച്ച്, ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. നമ്മൾ 2ാമത്തെ കാറ്റഗറി പറയുന്നത് ഭക്തന്മാര്. 1ാമത്തെ കാറ്റഗറി പറഞ്ഞു വെച്ചാൽ ഭഗവാന്റെ നാമം ജപിക്കുന്ന, കൃഷ്ണ എന്ന നാമം അവരുടെ ഭാഷണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. 2ാമത്തെ കാറ്റഗറി പറയുന്നത് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന് നമസ്കാരം ചെയ്തുകൊണ്ട്, പ്രണാമം ചെയ്തുകൊണ്ട് നമ്മൾ ആദരിക്കണം. 2ാമത്തെ കാറ്റഗറി. 3ാമത്തെ ഭക്തന്മാരെ നമ്മൾ എന്താണ്, ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയിട്ടുള്ളതും, അതായത് ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയിട്ടുള്ളതും മറ്റുള്ളവരെ നിന്ദിക്കാത്തതുമായിട്ടുള്ള ഭക്തനെ നമ്മൾ എങ്ങനെ വേണം, സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഭക്തനെ നമ്മൾ എങ്ങനെയാണ്, ആ ഭക്തന് നമ്മൾ സേവനം ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ആദരിക്കേണ്ടത്. അപ്പോൾ 3ാമത്തെ ഭക്തനെ നമ്മൾ പറഞ്ഞത് എപ്പോഴും ഭഗവാൻ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരെ നിന്ദിക്കാത്ത, മറ്റുള്ളവരെ ഒരാളെ ദോഷങ്ങളൊന്നും കാണാത്ത അങ്ങനത്തെ ഒരു ഭക്തൻ, അതാണ് ശുദ്ധ ഭക്തൻ. അങ്ങനെയുള്ള ഒരു ഭക്തനെ നമ്മൾ എപ്പോഴും സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ 3 കാറ്റഗറിയിലാണ് ഭക്തന്മാരെ തിരിച്ചത്. 1ാമത്തെ ഭക്തൻ ആരുടെ ഭാഷണത്തിലാണോ കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നത് ആ ഭക്തനെ നമ്മൾ പ്രണാമം മനസ്സുകൊണ്ട് ആദരിക്കണം. 2ാമത്തെ ഭക്തൻ ഭഗവാന്റെ ദീക്ഷ സ്വീകരിച്ച ഭക്തൻ, ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം, അല്ലെങ്കിൽ നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം. 3ാമത്തെ ഭക്തൻ ഭഗവത് സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരിലെ ദോഷങ്ങൾ കാണാത്ത ശുദ്ധഹൃദയത്തോടു കൂടിയ ഭക്തന് നമ്മൾ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ 3 തരത്തിൽ പഠിച്ച് മനസ്സിലായല്ലോ ഭക്തന്മാരെ എങ്ങനെയാണ് ആദരിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ അതാണ് നമ്മൾ ഇതില് പറയുന്നത്. ശ്ലോകം പഠിക്കാൻ എടുത്താൽ മതി, ഇത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പിന്നെ എടുക്കാം. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ചാദരിക്കണം. അപ്പൊ 1ാമത്തെ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോടു കൂടിയനുമായിട്ടുള്ള ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവ്വം സേവിക്കുകയും അവരുമായിട്ട് കൂടിക്കഴിയുകയും വേണം. അപ്പൊ 3ാമത്തെ ഭക്തനെ സേവനം ചെയ്തുകൊണ്ടായിരിക്കണം ആദരിക്കേണ്ടത്. അതാണ് നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് ഭാഗവതത്തില് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്ന് പഠിച്ചില്ലേ, നമ്മൾ വായിച്ചില്ലേ, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഭാഗവതം ക്ലാസ്സിൽ നമ്മള് അതാണ് ഈ പറഞ്ഞ കാറ്റഗറിയാണ് ഇത് കേട്ടോ. കനിഷ്ഠാധികാരി ആണ് ഫസ്റ്റത്തെ, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സുകൊണ്ട് ആദരിക്കാന്ന് പറയുന്നത് കനിഷ്ഠാധികാരികളാണ്. 2ാമത്തെ കാറ്റഗറിയാണ് മധ്യമാധികാരികള്, 3ാമത്തേതാണ് ഉത്തമാധികാരി. ആ 3 പേരാണ് ഇവിടെ പറയുന്നത്.
ഭാവാർത്ഥം 6 വിധത്തിലുള്ള പ്രേമ വ്യവഹാരങ്ങൾ ബുദ്ധിപൂർവ്വം പ്രയോഗിക്കണം. വൈഷ്ണവന്മാരെ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് സമുചിതമായ രീതിയിൽ സമീപിക്കണം. അപ്പോൾ ഓരോരുത്തരുടെ യോഗ്യതയ്ക്കനുസരിച്ചാണ് നമ്മൾ സമീപിക്കേണ്ടത്. പ്രസ്തുത പദ്യത്തിൽ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നിങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരോട് നാം എങ്ങനെ പെരുമാറണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കനിഷ്ഠാധികാരിയെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം, മധ്യമാധികാരിയെ നമ്മൾ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം, ഉത്തമാധികാരിയെ നമ്മൾ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ ഇത് ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ ഇത് പഠിക്കുക, അത് മനസ്സിലാക്കിയിട്ട് ഇത് പിന്നെ പഠിച്ചാൽ മതി. ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടിയ നവാഗതരാണ് കനിഷ്ഠാധികാരി. ഇദ്ദേഹത്തിന് കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ ആദരവ് പുലർത്തണം. അപ്പോൾ ഒരു ഗുരുവിൽ നിന്ന്, അതായത് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറിൽ നിന്നോ ഒരു ആരിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിന് പ്രാരംഭ ഉപദേശം നേടാം. അപ്പൊ നമ്മൾ പറയില്ല ഇങ്ങനെ നാമം ജപിക്കണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉപദേശം നേടിയിട്ടുള്ള പുതിയ ഭക്തന്മാരെയാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. അവരോട് നമുക്ക് മനസ്സിൽ ആദരവ് പുലർത്തിയാൽ മതി. ശരിയായ ആചാര്യൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിച്ചിരിക്കുന്നവരാണ് മധ്യമാധികാരി. ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. ഭാഗവതനെയാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്. ഭക്തിരസേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരനായി വർത്തിക്കുന്ന കനിഷ്ഠാധികാരിയുടെ മട്ടിൽ കഴിവാൻ ആരും തുനിയരുത്. അപ്പോൾ കനിഷ്ഠാധികാരിയുടെ മട്ടിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരിക്കലും നിൽക്കാൻ പാടില്ല. നമ്മൾ ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരനായിട്ടുള്ള കനിഷ്ഠാധികാരി. അപ്പൊ നമ്മൾ എല്ലാവരും തുടക്കത്തിൽ ആരായിരിക്കാം? കനിഷ്ഠാധികാരികളായിരിക്കാം. പക്ഷെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്? കനിഷ്ഠാധികാരിയുടെ മട്ടിൽ മാത്രം നിൽക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. ഭഗവാന്റെ എന്താ പറയുക, ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരരായിട്ടുള്ളവരാണ് കനിഷ്ഠാധികാരികള്. പുരുഷോത്തമനായ ഭഗവാനെ പരമപ്രേമ ഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരി എങ്ങനെയാണ്? ഭഗവാനെ പ്രേമഭാജനമായിട്ട് കരുതി ആരാധിക്കുന്നു, ഭക്തന്മാരോട് സ്നേഹത്തോടെ പെരുമാറും, അജ്ഞാനികളോട് കൃപയോടെ പെരുമാറും, അസൂയാലുക്കളോട് ഉപേക്ഷാബുദ്ധിയോടെ പെരുമാറുകയും ചെയ്യുന്നവനായിരിക്കും ആര്? ഒരു മധ്യമാധികാരി എന്ന് പറയുന്നത്. അനുഭവജ്ഞാനം വെച്ച് ഭക്തന്മാർ പലതരത്തിലുണ്ട്. പ്രാകൃത ഭക്തൻ സാമാന്യേന ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാറുണ്ട്. പക്ഷെ അവർക്ക് മദ്യത്തോടും മദിരാശിയോടും ധനത്തോടും ആസക്തിയുണ്ട്. ഇങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. അതായത് കനിഷ്ഠ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അവര് മഹാമന്ത്രം ജപിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് എന്തുണ്ടാവും? നമ്മുടെ യമനിയമങ്ങളിലുള്ള കാര്യങ്ങളിലൊക്കെ ആസക്തി ഉണ്ടാകും. ധനത്തിനോടും മദിരാശിയോടും മദ്യത്തിനോടൊക്കെ ആസക്തി ഉണ്ടാകും. അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെ മതി? മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മാത്രം മതി. കൃഷ്ണാവബോധത്തിൽ ജാതി, വർണ്ണം മുതലായവയ്ക്കൊന്നും യാതൊരു പരിഗണനയുമില്ല. എല്ലാവർക്കും ഈശ്വര ഭജനത്തിനുള്ള അവസരം നൽകി വരുന്നു. ദീക്ഷ കൊണ്ട് സുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കും, ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ദീക്ഷയിലൂടെ നമുക്ക് എന്ത് സാധിക്കുന്ന പറയണത്? വിഷയസുഖങ്ങളിൽ, ഭൗതിക വിഷയങ്ങളിൽ നമുക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കും, ആത്മീയമായ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും നമുക്ക് ചെയ്യും. അതായത് ഭഗവാനോടുള്ള ആസക്തി കൂടുമ്പോൾ ഭൗതികതയോടുള്ള വിരക്തി വന്നുകൊണ്ടിരിക്കും. ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായ ഒരാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറാകേണ്ടതാണ്. അപ്പൊ ദീക്ഷ തയ്യാറായി കഴിഞ്ഞാല് നമ്മൾ എങ്ങനെയായിരിക്കണം? ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം പരിശീലിക്കാനായിട്ട് പ്രത്യേകം തയ്യാറാകണം. തദ്വിജ്ഞാനാർത്ഥം ഗുരുമേവാഭിഗച്ഛേത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പൊ ദീക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയുള്ളവർക്കാണ്? ആ പരമസത്യത്തെ കുറിച്ചുള്ള അറിവിൽ താല്പര്യം ഉദിച്ചവനായിരിക്കണം ദീക്ഷ കൊടുക്കേണ്ടത്. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കൃഷ്ടദായകമാണ്. വൈകല്യം കൂടാതെ 10 നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾക്ക് അനുക്രമം ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ വൈകല്യങ്ങളില്ലാതെ, അതായത് 10 തരം നാമാപരാധങ്ങളുണ്ട് പറയാം. ആ നാമാപരാധങ്ങളിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ ആ വ്യക്തി
വ്യക്തിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഒരാൾ ഒരു തവണയെങ്കിലും കൃഷ്ണ എന്ന് ഉച്ചരിച്ചതായി കേട്ടാൽ അയാൾ ശ്രേഷ്ഠനാണെന്ന് കരുതണം. അപ്പൊ ഒരാൾ ഒരു തവണയെങ്കിലും കൃഷ്ണ എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അയാളെ നമുക്ക് എന്ത് പറയാം? ശ്രേഷ്ഠനാണെന്ന് കരുതാനായിട്ട് സാധിക്കണം. ഭഗവത് നാമകീർത്തനത്തിൽ വീഴ്ച വരുത്തിയ മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്കോ ക്രമത്തിൽ പലരും അധപതിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് അതിൽ വീഴ്ച വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമ്മൾ എവിടേക്ക് തന്നെ പോകും? ഭൗതികമായ സൈഡിലേക്ക് നമ്മൾ വീണു പോകും, അധപതിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും എന്തിൽ വീഴ്ച വരുത്താൻ പാടില്ല? ഭഗവാന്റെ നാമജപം നമ്മൾ ഒരിക്കലും വിട്ടുകളയാനായിട്ട് പാടില്ല. ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുടെ സേവനത്തിൽ വീഴ്ച കൂടാതെ വളർത്തുന്ന ഒരാൾ മധ്യമാധികാരിയായിട്ട് പരിഗണിക്കപ്പെടുന്നു. അപ്പൊ മധ്യമാധികാരി എന്ന് പറയുന്നത് ഇപ്പൊ ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായിട്ട് അറിവുണ്ടാവണമെന്നില്ല, അതായത് ശാസ്ത്രങ്ങളൊന്നും മുഴുവനായിട്ട് അറിയണമെന്നില്ല. പക്ഷെ എന്താണ്? മഹാമന്ത്രത്തിൽ ഉറച്ച വിശ്വാസം ഉണ്ടാവും, പിന്നെ ഭക്തിയുടെ സേവനം വീഴ്ച വരുത്താതെ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? മധ്യമാധികാരിയായിട്ട് പരിഗണിക്കപ്പെടുന്നത്. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് മൂലം ഒരുവൻ തൻ്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. അപ്പൊ ഭക്തിപൂർവ്വം ഭഗവാനെ സേവനം ചെയ്യാന്ന് പറഞ്ഞാല് മറ്റെല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. അപ്പൊ ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരുന്ന വേറൊന്നും നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. എല്ലാ വിഹിത കർമ്മങ്ങളും നമ്മൾ അനുഷ്ഠിക്കുന്നതായിട്ടാണ് വരുന്നത്. ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിനുള്ള ശരിയായ രീതി ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളും പൂർണ്ണമായും സ്വീകരിക്കുന്നതാണ്. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിനുള്ള ശരിയായ രീതി എന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഉപദേശങ്ങളും നമ്മൾ എന്ത് ചെയ്യാൻ? പൂർണ്ണമായിട്ടും സ്വീകരിക്കാം. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നിരന്തരം മുഴുകുന്നവന് തന്റെ ആത്മീയ വ്യക്തിത്വം അറിയാനായിട്ട് സാധിക്കും. നാം എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും കൃഷ്ണപ്രസാദം രുചിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകും. അപ്പൊ ഭഗവാൻ സ്വയം നമ്മളെ മുന്നിൽ അവതരിക്കുക. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഭഗവാന്റെ പുണ്യനാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാൻ സ്വയം നമ്മളെ മുന്നിൽ പ്രകാശിതനാകുമെന്ന് പറയാം. ഉത്തമാധികാരി മറ്റൊന്നിലും താല്പര്യം കാണിക്കാതെ കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിക്കുക എന്നത് മാത്രം കർത്തവ്യമായി കാണുന്നു. അപ്പൊ ഉത്തമാധികാരിക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഒന്നിനെ കുറിച്ച് ചിന്തയില്ല. കൃഷ്ണാവബോധം പ്രസ്ഥാനം വ്യാപരിപ്പിക്കാനായിട്ട് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് തന്റെ കർത്തവ്യം എന്ന് കാണുന്നതാണ് ആര്? ഉത്തമാധികാരി. ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഗുരുവായി ചമയരുത്. അപ്പൊ ഒരിക്കലും ഒരാളും ഗുരുവായിട്ട് ചമയാൻ പാടില്ല ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ. പക്ഷെ കനിഷ്ഠാധികാരിക്കും മധ്യമാധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. എങ്ങനെയാണ്? ശിഷ്യന്മാർ അവരവരുടെ തന്നെ തലത്തിലുള്ളവരായിരിക്കണം. പക്ഷെ കനിഷ്ഠ മധ്യമാധികാരികളുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധിക്കില്ല. അപ്പൊ ഇവർക്ക് ശിഷ്യന്മാരെ സ്വീകരിക്കാം, പക്ഷെ ഇവരുടെ നിർദ്ദേശം കൊണ്ട് അവർക്ക് എന്ത് സാധിക്കണമെന്നില്ല? അവർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാനായിട്ട് പോകാൻ സാധിക്കണമെന്നില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഗുരു ആരായിരിക്കണം? ഒരു ഉത്തമാധികാരിയായിരിക്കണം നമ്മുടെ ഗുരു എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്ക് നാലാമത്തത് അറിഞ്ഞു നോക്കാം. വന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു പോകാം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഇന്നലെ രാത്രി ക്ലാസ് ഉണ്ടായിരുന്നില്ല അല്ലേ? ഉണ്ടായിരുന്നല്ലോ. 7 മണിക്ക് കയറാൻ പറഞ്ഞു. 7 മണിക്ക് കയറാൻ പറഞ്ഞിട്ട് പിന്നെന്താ 8:30 ക്ലാസ്? 8:30 ക്ലാസ് വൈകുന്നേരം. അല്ല, വൈകുന്നേരത്തെ 7 മണിക്ക് കയറാൻ പറഞ്ഞു മെലിഞ്ഞാന്ന് മാതാജി. നാമജപത്തിനായിരിക്കും. ക്ലാസ് 8:30-ക്കാണെന്നാ പറഞ്ഞത് മാതാജി. 8:30-ന്നല്ലേ പറഞ്ഞതല്ലോ. എന്നിട്ട് ഞാനും വേറൊരു മാതാജി ഉണ്ടായിരുന്നു, കല്ലടിക്കോടുള്ള മാതാജി. 7 മണിക്ക് പറഞ്ഞോ? ആ മാതാജിയും വന്നു. ഞാൻ എന്നിട്ട് ചോദിച്ചു എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ രണ്ടാളറിയാണ്ട് 7 മണിക്ക് കയറിയിരുന്നു അല്ലേ? സാരില്ല. 7:30 വരേക്ക് കാത്തു. അപ്പൊ ഇന്നലെ പിന്നെ ആ മാതാജി പറഞ്ഞു ചോറ്റാനിക്കര മകമാണ്, അപ്പൊ അത് കാരണം കൊണ്ട് അവരാരും കേറിയിട്ടുണ്ടായില്ല. അറിയില്ല പ്രഭു, തെറ്റിക്ക് പോയതാട്ടോ. 8:30-ക്കാട്ടോ നമ്മുടെ ക്ലാസ്. നമുക്ക് അപ്പൊ ഇട്ട് തരുമോ? ആ
ഇന്നത്തെ 6:30ക്ക് നമ്മൾ 6:30ക്കുള്ള ക്ലാസ്സിൽ ഗ്രൂപ്പിൽ മാത്രം തന്നെ കയറാൻ പറ്റുമോ മാതാജി? എങ്ങനെ? 6:30ക്ക് ഈ ലിങ്കിൽ മാത്രമേ, ഈ സമയം മാത്രമേ കയറാൻ പറ്റുമോ? വേറെ ലിങ്കിൽ വേറെ ടൈം കയറാൻ പറ്റൂലേ? വേറെ സമയമുണ്ട്, 8:30ക്ക് ഉണ്ട്. ഇതേ ലിങ്ക് തന്നെ? ആ, ഇതേ ലിങ്ക് തന്നെ. ആ ആ ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്? ദാനം ചെയ്യുക, ദാനം ചെയ്യുന്നു, ചെയ്യുക, ദാനം സ്വീകരിക്കുക, രഹസ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, രഹസ്യങ്ങൾ പറയുന്നു, രഹസ്യങ്ങൾ രഹസ്യങ്ങൾ പറയുക, ചോദിക്കുന്നു, പ്രസാദം കൊടുക്കുക, പ്രസാദം സ്വീകരിക്കുക. എളുപ്പമാണല്ലേ ഇത്? എളുപ്പത്തിൽ പഠിച്ചല്ലോ എല്ലാവരും അല്ലെ? ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുന്നു, ദാനം കൊടുക്കുന്നു, പിന്നെ രഹസ്യങ്ങൾ കൈമാറുന്നു, രഹസ്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു, പിന്നെ അതേപോലെ തന്നെ പ്രസാദം ഭക്ഷിക്കുക, ഭക്ഷിപ്പിക്കുക. ഈ 6 കാര്യങ്ങള് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. സംഘം സംജായതേ കാമ എന്നതുകൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും കൂട്ടുകെട്ടിനനുസരിച്ച് രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു അല്ലെ? നമ്മള് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ എങ്ങനെ വരുന്ന പറയണത്? നമ്മുടെ കൂട്ടുകെട്ട് അനുസരിച്ചിട്ട് രൂപാന്തരപ്പെടുന്നതാണ് പറയുന്നത്. അതാണ് സംജായതേ കാമ എന്ന് പറഞ്ഞാല് ഭഗവത്ഗീതയിലെ ശ്ലോകത്തിനനുസരിച്ച് പറയണം. അപ്പൊ അതായത് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ചാണ് രൂപാന്തരപ്പെടുന്നതും വളരുന്നതും. അപ്പോൾ കൂട്ടുകെട്ടിനനുസരിച്ച് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും മാറിക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത്, സംഘത്തിനനുസരിച്ച് മാറുന്നു. ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? ദദാതി തത്വം അനുസരിച്ച് 50% അല്ലേ? എന്താ പറഞ്ഞത്? ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? എന്റെ സമ്പാദ്യത്തിന്റെ 50% ഭഗവാന് നീക്കി വെക്കണം. 50% ഭഗവാന്റെ അല്ലെങ്കിൽ ഭക്തന്മാരെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിക്കണം എന്നാ പറയുന്നത്. ഇപ്പൊ രൂപഗോസ്വാമി ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതാണ് പറയുന്നത്. ആ തത്വമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതായത് 50% ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാൻ ഭക്തന്മാരുടെ സേവനത്തിനായിട്ട് നീക്കി വെക്കണം എന്നാണ് നമ്മളെ ദദാതി തത്വം അനുസരിച്ച് പറയുന്നത്. 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യത്തിനും 50% ഭഗവാന്റെ ആവശ്യത്തിനും ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാന്റെ ആവശ്യം തന്നെയാണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് 50% നീക്കി വെക്കണം എന്നാണ് ദദാതി തത്വം അനുസരിച്ച് നമ്മള് ഒരു ഭക്തൻ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഇതിന് രൂപഗോസ്വാമി മാതൃകയാകുന്നത് എങ്ങനെയാണ്? അതാണ് ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞത്. 50% രൂപഗോസ്വാമി ഭഗവാന്റെ കാര്യങ്ങൾക്കും ഭക്തന്മാരുടെ കാര്യങ്ങൾക്കും, 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യത്തിനും മാറ്റിവെച്ചത്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് എന്തിനാണ്? ഈ ഭക്തന്മാര് തമ്മിലുള്ള ഈ സ്നേഹ വ്യവഹാരങ്ങൾ, ഈ 6 കാര്യങ്ങളുണ്ടല്ലോ, അത് സുഗമമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. ഈ 6 കാര്യങ്ങൾ അല്ലെ? പ്രസാദം ഭക്ഷിക്കുക, ഭക്ഷിപ്പിക്കുക, ദാനം സ്വീകരിക്കുക, കൊടുക്കുക, പിന്നെ അവരും കൂടി പറഞ്ഞ രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക, പറഞ്ഞു കൊടുക്കുക. ഈ 6 കാര്യങ്ങൾ സുഗമമായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഇസ്കോണിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, പുറത്ത് ചെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് സ്ഥാപിച്ചത്? ഇസ്കോൺ സ്ഥാപിച്ചത്. ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ നാമജപത്തിലൂടെയും പ്രസാദം ഭക്ഷിക്കുന്നതിലൂടെയും അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞത്? എത്രാമത്തേത്? 6-ാമത്തെ. ശ്രവണ കീർത്തനമില്ല മാതാജി? ശ്രവണ കീർത്തനാണോ? അതാണ് ഞാൻ ചോദിച്ചത്. ഏതാണ്? ശ്രവണമാണ്. ശ്രവണം കൊണ്ടും കീർത്തനം കൊണ്ടും ഒരാളുടെ ഹൃദയം ശുദ്ധീകരിക്കുന്നത് അല്ലെ? ശ്രവണത്തിലൂടെയും കീർത്തനത്തിലൂടെയും, ശ്രവണ കീർത്തനത്തിലൂടെയാണ് ഒരാളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നത്. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുന്നത് എപ്പോഴാണ്? അടുത്തത് അതാണ് വരുന്നത് അല്ലെ? അല്ലെ? അത് 5-ാമത്തെ. ശ്രവണ കീർത്തനത്തിലൂടെ നമ്മൾ എന്ത് പറഞ്ഞു? ഹൃദയം ശുദ്ധീകരിക്കുന്നു പറഞ്ഞു. ഇനി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരണം നേടാനായിട്ട് പുരുഷോത്തമനായി ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുമ്പോൾ അല്ലേ? അതല്ലേ പറഞ്ഞവിടെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട്, അതായത് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ, തിരുനാമം ജപിക്കുമ്പോൾ ഒരാളുടെ മനസ്സ് മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാക്കാനായിട്ട് സാധിക്കും. നാമജപത്തിലൂടെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. അതല്ലേ പറയണ? വേറെ എന്തെങ്കിലും ഉണ്ടോ? അവിടെ പറഞ്ഞില്ലല്ലോ. ഇല്ല.
അടുത്തത് മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം എന്താണ്? ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഞാൻ ലീവ് ചെയ്തോട്ടെ മാതാജി, കാരണം ഇന്ന് എനിക്ക് ട്രാവൽ ചെയ്യണം. ഒരു പക്ഷേ ഇവിടെ ഗൾഫിൽ വാറിന്റെ പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ടൊക്കെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയിരുന്നു. അപ്പൊ ഇന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് ട്രാവൽ ചെയ്യും. ശരി ട്ടോ. നാളെ ക്ലാസ് ഇല്ലല്ലോ അല്ലേ? നാളെ ക്ലാസ് ഉണ്ടാവില്ല കേട്ടോ. ഉണ്ടാവില്ല. ഓക്കെ. അപ്പൊ എക്സാമിന് ഇന്ന് മറ്റന്നാൾ ഉണ്ടാവുമോ? അല്ല, അങ്ങനെയാണെങ്കിൽ നാളെ എക്സാം വെക്കാന്ന് വിചാരിക്കുകയാണ് ഞാൻ. ഈ ആദ്യത്തെ 5 എണ്ണത്തിന്റെ മാതാജി ഒരു കാര്യം ചെയ്യാൻ പറ്റണില്ലെങ്കിൽ അടുത്തേലും ഒരുമിച്ച് എഴുതിയാൽ മതി. ആ ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഏറ്റവും മികച്ച ധർമ്മം എന്താണ്? പരമപുരുഷനായിട്ടുള്ള ഭഗവാനിലെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് അല്ലെ പരമമായ ധർമ്മം. പരമപുരുഷനായ ഭഗവാനിൽ ഭക്തി ഉണ്ടാക്കുന്നതിന് കാരണഭൂതമായിട്ടുള്ള വ്യാപാരം ഏതാണ്? അതാണ് മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത്. സവൈ പുംസ പരോധർമ്മ യഥോ ഭക്തി രഥോക്ഷജ എന്ന് പറയുന്നത്. അധോക്ഷജനെ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത്. ഭഗവാന്റെ സേവനം. അതാണ് 8ാമത്തത്. ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നത് എപ്പോഴാണ്? ആ സേവനം എങ്ങനെയായിരിക്കണം? ഭക്തി സേവനം ലാഭമില്ലാതെ തടസ്സമില്ലാതെ ആയിക്കഴിഞ്ഞാല് അതെന്താവും? ആത്മാവിന് സംതൃപ്തി ഉണ്ടാകും. അതായത് നമ്മൾ ലാഭം ആഗ്രഹിച്ചുകൊണ്ടോ നമ്മൾ എന്താണ് തടസ്സങ്ങൾ ഇല്ലാത്തതുമായിരിക്കണം ഭഗവാനോടുള്ള സേവനം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആത്മാവിന് പരിപൂർണ സംതൃപ്തി ഉണ്ടാകും. ലാഭേച്ഛ ഇല്ലാതെ ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ, തടസ്സങ്ങൾ ഇല്ലാതെ ലാഭേച്ഛ ഇല്ലാതെ ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ അത് ആത്മാവിന്റെ സംതൃപ്തിക്ക് കാരണമാകും. കിട്ടിയോ? മനസ്സിലായോ? മാതാജി 5ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഒന്നും കൂടെ പറയുവോ? അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് ഭക്തന്മാര് തമ്മിലുള്ള ഈ ശ്ലോകത്തിൽ പറയുന്ന 6 കാര്യങ്ങളില്ലേ, അത് സുഗമമായി നടക്കാൻ വേണ്ടിയിട്ട്. ബുദ്ധിമുട്ടുണ്ടോ അത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്? ഭയങ്കര സ്പീഡ് അന്നാനോട് പറയണ്ട സ്പീഡ് കൂടിന്ന്. എഴുതാൻ പറ്റുന്നതിന് മുമ്പ് എഴുതിയെടുക്കാൻ പറ്റുന്നേ ഇല്ല. എഴുതാൻ പറ്റുന്നില്ല, അതിനു മുന്നേ ഭയങ്കര സ്പീഡിലാണ് സൈഡ് എളുപ്പം അങ്ങ് പോവുക. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, ഇന്ന് 5 എണ്ണം എടുത്തു കഴിഞ്ഞാൽ നാളെ പരീക്ഷ ഇടാന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും സ്പീഡ് കൂടാണെങ്കിൽ നിങ്ങൾക്ക് പറയായിരുന്നു. പരീക്ഷ ഈ ചോദ്യം ഉത്തരമാണോ? അല്ല, 5 ശ്ലോകം മാത്രം. 5 ശ്ലോകം ചോദിക്കോ? അപ്പൊ അതിന്റെ ഇത് പറഞ്ഞാ മതിയോ? മീനിങ് ശ്ലോകം പഠിക്കണോ? 5 ശ്ലോകം എഴുതി അതിന്റെ അർത്ഥവും എഴുതിയാ മതി. ശ്ലോകം പഠിക്കണം എന്നില്ല, ശ്ലോകം ഇഷ്ടമുള്ളവർ പഠിച്ചാൽ മതി. ശ്ലോകത്തിന്റെ അർത്ഥം നമ്മൾ അറിയണം. ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും എഴുതി എടുത്തിട്ടില്ല മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ പരീക്ഷയ്ക്കില്ല, നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ അല്ലാതെ നോട്ട് ചെയ്താൽ മതി. ശരി. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി, ശ്ലോകം കഷ്ടമായിട്ട് തോന്നുന്നില്ല, പക്ഷെ കണക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുന്നു. ഒരു ദിവസം കഴിഞ്ഞു വെച്ചാ മതിയായിരുന്നു എക്സാം. അപ്പൊ ഒന്നും ശ്ലോകമൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കണ്ടേ? കാണാതെ പഠിക്കാൻ പറ്റില്ലെങ്കിലും. അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ശ്ലോകം നിങ്ങൾ കാണാതെ പഠിക്കണ്ട, പക്ഷെ നമ്മൾ അതിന്റെ മീനിങ് മനസ്സിലാക്കിയിട്ട് പോണം. അത് ശരിക്കും ശ്ലോകം കാണാതെ പഠിക്കണ്ടെങ്കിലും അത് വായിച്ച് മീനിങ് ഒക്കെ ഒന്ന് വേണം. അതിന് ഇന്നത്തെ ദിവസം മുഴുവനുണ്ടല്ലോ. എക്സാം നാളെ നാളെ വെക്കണമെങ്കിൽ വെക്കാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് 10 എണ്ണം വെക്കുള്ളൂ. 10 എണ്ണം വേണ്ട, 5 വേണ്ട. ഞാൻ നാളത്തെ ദിവസം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നാളെ എന്താ ക്ലാസ് ഇല്ലാന്ന് പറഞ്ഞു? നാളെ ഞാൻ ഉണ്ടാവില്ല മാതാജി, എനിക്ക് ബ്രാഹ്മണിക്ക് ദീക്ഷയ്ക്ക് ചെല്ലാനായിട്ട് മായപ്പൂരിന്ന് വിളിച്ചിട്ട് പോവാൻ പറഞ്ഞിരിക്കുക. വേറെ മാതാജി എടുക്കുവോ? വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കും. നാളെ ഈ സമയം 6:30 അല്ല നമ്മളെ സമയം, ഫ്ലൈറ്റിലായിരിക്കും. ദീക്ഷ എടുക്കുന്നത് എങ്ങനെയാണ് മാതാജി? നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതിയോ? ശരി. എക്സാം എടുക്കാം, കുഴപ്പമില്ല. പിന്നീട് മനസ്സിലാവാത്ത കാര്യങ്ങള് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പൊ മെയിൻ ആയിട്ട് പറ്റുകയാണെങ്കിൽ നാളെ നമുക്ക് പരീക്ഷ എടുക്കാം.
ഇനി അഥവാ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല, പഠിക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ദിവസം തരും. പക്ഷെ എക്സാമിന്റെ സമയം ഞാൻ അപ്പൊ മാറ്റേണ്ടി വരും കുറച്ച്, കാരണം ക്ലാസ് കളയാതെ എടുക്കാൻ വേണ്ടിയിട്ട്. നാളത്തെ ദിവസം പോണത് എനിക്കും വിഷമായിട്ടിരിക്കുക. ഞാൻ പെട്ടെന്നാണ് ഇപ്പൊ ചെല്ലാൻ പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്ത് തന്നെയായിരുന്നു നിങ്ങളെ. അല്ലെന്നേ മലയാളി നാളെ എടുക്കാം എക്സാം. അല്ല പഠിച്ചിട്ടില്ലെങ്കിൽ പഠിക്കണം അത്രേ ഉള്ളൂ. നിങ്ങളെ ലീഡറെ പറയണം, അപ്പൊ എനിക്കൊരു ഓപ്ഷൻ ഇല്ല. എടുക്കാൻ പഴമുണ്ടല്ലോ, ഹരേ പൊടി കൃഷ്ണ. താഴ്ചയിലുണ്ടോ നോക്കിയിട്ടുണ്ട്. അപ്പൊ മൊത്തം മനസ്സിലാക്കി 1 മണിക്കൂർ വായിച്ചാ മതി. ഇന്നിപ്പൊ തന്നെ ഞാൻ പഠിപ്പിച്ചുതരാം നിങ്ങളെ. പഠിപ്പിച്ചിട്ട് നമുക്ക് ക്ലാസ് നമ്മള് എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് കുറെയൊക്കെ നമുക്ക് ചെയ്യാൻ ഒരു കാര്യം പറ്റുകയും. ചെയ്യട്ടെ, എന്നാ 5ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ മറ്റന്നാ നോക്കിയാൽ മതിയോ? നിങ്ങൾക്ക് അതെ മാതാജി, അത് മതി. ലൈറ്റ് ശ്ലോകം കിട്ടിയല്ലോ 5ാമത്തെ. ലൈറ്റ് ഹരേ